സ്നേഹവും സ്നേഹിക്കപ്പെടുന്നവരും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിതാണ്, എനിക്ക് മാത്രം സ്നേഹം ലഭിക്കണമെന്ന പിടിവാശി. ഒരാളെ മാത്രം സ്നേഹിക്കുവാൻ ആർക്കെങ്കിലും സാധ്യമാകുമോ? എന്നെ മാത്രമേ സ്നേഹിക്കാവൂ എന്ന് വാശി പിടിച്ചാൽ സ്നേഹം കൊടുക്കുന്നയാൾക്ക് എന്തു ചെയ്യാൻ പറ്റും? പരന്നൊഴുകുന്നതിനെ ചാലുകീറി വഴിതിരിക്കരുത്. തുടർന്നൊഴുകേണ്ടതൊന്നും തടയണ കെട്ടി തടഞ്ഞു വെക്കുകയും അരുത്. എപ്പോഴെങ്കിലും സമ്മർദ്ദം പെരുകുമ്പോൾ തടയണകളെ ഭേദിച്ച് ഒഴുകുക തന്നെ ചെയ്യും എന്ന് നാം മറക്കരുത്. അതുകൊണ്ട് മറ്റൊരാളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന പരാതിയുമായിരുന്നാൽ ഉള്ള സ്നേഹം പോലും ആസ്വദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സ്നേഹം അത് അതിരുകളില്ലാതെ പരന്നൊഴുകട്ടെ. നിങ്ങളുടെ സ്നേഹം എല്ലാവർക്കും തണലേകുന്ന ഒരു വൻ മരമായി തീരട്ടെ. ഓർക്കുക, സ്നേഹത്തിന്റെ കമ്പോളത്തിൽ വാങ്ങലും കൊടുക്കലും നടന്നാലേ അവിടെ സുഖമുള്ളൂ. കൈനീട്ടി നിൽക്കുന്നത് ആപൽക്കരമാണ്. ശുഭദിനം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.